Good morning everyone, I'm Adira and I've already told you that I'll be handling office automation, the open course subject you have opted for the SEM. So directly nammle classes start cheyyunnathinu munpu we'll just go through the syllabus. Namukku ee SEM il office automation nu parayna paper il endokke topics aanu padikkanulle ennu just onnu nokka to. Appo first unit idana ningada syllabus. ഇതിൽ ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇൻട്രൊഡക്ഷൻ ടു കമ്പ്യൂട്ടേഴ്സ്. അതിൽ വരുന്നത് ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് പഠിക്കാനുണ്ട് ആൻഡ് ദി ഹാർഡ്വെയർ ദാറ്റ് ഈസ് അബൌട്ട് സി പി യു ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസസ് ആൻഡ് സ്റ്റോറേജ് ഡിവൈസസ് ആൻഡ് സോഫ്റ്റ്വെയർ ആണ് അടുത്ത ടോപ്പിക്. ദാറ്റ് ഈസ് അബൌട്ട് ദി ഓപ്പറേറ്റിംഗ് സിസ്റ്റം പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് പഠിക്കാനുണ്ട് ആൻഡ് ദി ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ലാസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് networks, small introduction to networks. Adhil varuna topics LAN, WAN and about the client server architecture. Appo ithrayum karyangalana ee SEM il office automation nu parayna paper il unit 1 il namukku padikkanullathu. So namukku nammude class start cheyyam with introduction to computers and the types of computers. Usually most of us think that the only device that takes input through the mouse or the keyboard, processes it and provides the output through the monitor or the screen can be considered as a computer. But that is not the case. Okay, any device that has a microprocessor in it can be called as a computer. Benda parange, any device that has a microprocessor in it can be called as a computer. And ingenella computers na they can be described in many terms depending on their size, their capacity. So capacity allengile capability na base cheditte allengile a computer na size ne depend cheditte allengile their expected use ne depend cheditte computers can be described in many terms. Adana nammle types of computers le padikkan povunnathu. So first one is the personal computers. Types of computers le namukku ഫസ്റ്റ് പഠിക്കാനുള്ളത് ഇറ്റ് ഈസ് അബൌട്ട് പി സി ഓർ ദി പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ്. പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് ദേ ആർ ഡിസൈൻഡ് ഫോർ ദ യൂസ് ബൈ ആ സിംഗിൾ പേഴ്സൺ. ഒരു സിംഗിൾ പേഴ്സൻ്റെ യൂസിന് വേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്ന കമ്പ്യൂട്ടേഴ്സിനെയാണ് നമ്മൾ പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത്. ആൻഡ് ദേ വർ ഓൾസോ ടേംഡ് ആസ് മൈക്രോ കമ്പ്യൂട്ടേഴ്സ്. പണ്ട് അവരെ മൈക്രോ കമ്പ്യൂട്ടേഴ്സ് എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട് ആപ്പിൾ ഐപാഡ് ഒരു പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ എക്സാമ്പിളാണ്. ഓർ അതർവൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നത് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഡെസ്ക്ടോപ്സ് എന്താണ് പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സാണ് അല്ലേ. സോ ദാറ്റ് ഈസ് ഓൾ അബൌട്ട് പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ്. നെക്സ്റ്റ് ഈസ് അബൌട്ട് ഡെസ്ക്ടോപ്പ്. ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എഗെയിൻ എ പി സി ദാറ്റ് ഈസ് നോട്ട് പോർട്ടബിൾ. പോർട്ടബിൾ എന്നുള്ള വേർഡ് മീനിങ് എന്താണ്? അത് നമുക്ക് നമ്മുടെ ഡെസ്ക്ടോപ്പ് എന്താ ഒരു സ്ഥലത്തു നിന്ന് എടുത്ത് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ലൈക്ക് നമ്മുടെ സ്മാർട്ട് ഫോൺസോ ലാപ്ടോപ്സോ പോലെ നമുക്ക് കയ്യിലെടുത്തുകൊണ്ട് നടക്കാൻ പറ്റില്ല അല്ലേ. സോ ദാറ്റ് ഈസ് വൈ നമ്മളിവിടെ ഡെഫിനിഷനിൽ പറയുന്നത് എ പി സി ദാറ്റ് ഈസ് നോട്ട് ഡിസൈൻ ഫോർ പോർട്ടബിലിറ്റി ഏസ് എ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ. നെക്സ്റ്റ് ഈസ് അബൌട്ട് ദി ലാപ്ടോപ്സ്. Unlike desktops, laptops are portable. അതായത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ലാപ്ടോപ്സ് എവിടെ വേണമെങ്കിലും കയ്യിൽ കൊണ്ട് നടക്കാം അല്ലേ. സോ ലാപ്ടോപ്സ് എന്ന് പറയുന്നത് ദി ആർ പോർട്ടബിൾ ലൈക്ക് ഒരു നോട്ട്ബുക്ക് പോലെ. പക്ഷെ ഡെസ്ക്ടോപ്പിന് അകത്തുള്ള എല്ലാ സാധനങ്ങളും അതായത് ലൈക്ക് പ്രോസസ്സർ, ഒരു സ്ക്രീൻ, കീബോർഡ്, പോയിൻറ്റിംഗ് ഡിവൈസ്, മൗസ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എവിടെയുണ്ട്? ലാപ്ടോപ്പിനകത്തും ഉണ്ട്. പക്ഷെ ദേ ആർ പോർട്ടബിൾ. ഡെസ്ക്ടോപ്പിനെ പോലെയല്ല ലാപ്ടോപ്സ്, ദേ ആർ പോർട്ടബിൾ. ആൻഡ് ദേ വർ ഓൾസോ കോൾഡ് ആസ് എന്താണ് നോട്ട്ബുക്സ്. ലാപ്ടോപ്സിനെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നോട്ട്ബുക്ക് എന്നും പറയുന്നത്. നെക്സ്റ്റ് ഈസ് ദി ടാബ്ലറ്റ് കമ്പ്യൂട്ടേഴ്സ്. ടാബ്ലറ്റ് കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് ദേ ആർ അൾട്രാ പോർട്ടബിൾ കമ്പ്യൂട്ടേഴ്സ് ദാറ്റ് ആർ ഈവൻ സ്മോളർ ദാൻ ട്രഡീഷണൽ ലാപ്ടോപ്സ്. അപ്പോൾ ലാപ്ടോപ്സിനെ വെച്ചിട്ട് കുറച്ചുകൂടെ സ്മോളർ ഇൻ സൈസ് ആയിരിക്കും എന്താ ടാബ്ലറ്റ്സ് എന്ന് പറയുന്നത്. ദേ ആർ ഓഫ് ലോവർ കോസ്റ്റ്. ഡെസ്ക്ടോപ്പും ലാപ്ടോപ്സിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ദീസ് ടാബ്ലറ്റ്സ് എന്ന് പറയുന്നത് ദേ ആർ ഓഫ് ലോവർ കോസ്റ്റ് അല്ലെങ്കിൽ അത്രയും എക്സ്പെൻസ് ഇല്ല. പക്ഷേ ദേ ആർ എഫിഷ്യൻസി വെൻ കമ്പയർഡ് ടു ലാപ്ടോപ്സ് എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി ലെസ്. സോ ടാബ്ലറ്റ്സിൻ്റെ എഫിഷ്യൻസി വെൻ കമ്പയർഡ് ടു
ലാപ്ടോപ്സ് എന്ന് പറയുന്നത് ഇറ്റ് വിൽ ബി ലെസ്. പക്ഷേ ദേ ഹാവ് ദ ഫെസിലിറ്റീസ് ലൈക്ക് നമുക്ക് ടു വ്യൂ ദി എച്ച് ഡി വീഡിയോസ് അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി സൗണ്ട്, ഗ്രേറ്റ് ഫോട്ടോ കേപ്പബിലിറ്റീസ് ഉണ്ട്, എബിലിറ്റി ടു ഷെയർ ഇൻഫർമേഷൻ, ഫോട്ടോസ് ആൻഡ് വീഡിയോസ് വിത്ത് എവ്രി വൺ. ഇത്രയും ഫെസിലിറ്റീസ് ടാബ്ലറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നു. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് സ്മാർട്ട് ഫോൺസ് ആണ്. സ്മാർട്ട് ഫോൺസിനെ പറ്റി അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. എന്നാലും സ്മാർട്ട് ഫോൺസ് പറയുന്നത് ദേ ആർ സ്മോളർ ഇൻ സൈസ് വെൻ കമ്പയർഡ് ടു ദി ടാബ്ലറ്റ്സ്. ദേ ആർ ഓൾസോ കോൾഡ് ആസ് ഹാൻഡ് ഹെൽഡ് സൈസ്ഡ് കമ്പ്യൂട്ടേഴ്സ്. അൺലൈക്ക് ലാപ്ടോപ്സ് ഓർ ഡെസ്ക്ടോപ്സ്, എന്താ സ്മാർട്ട് ഫോൺസിൽ ടച്ച് സ്ക്രീനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ. ലാപ്ടോപ്സിലൊക്കെ എന്താ കീബോർഡ് നമ്മൾ യൂസ് ചെയ്യുന്നു, അതിന് പകരം സ്മാർട്ട് ഫോൺസ് പ്രൊവൈഡ് ദി ടച്ച് സ്ക്രീൻ ഫെസിലിറ്റീസ്. പിന്നെ ടാബ്ലറ്റ്സിൻ്റെ പോലെ അതേ ഫെസിലിറ്റീസ് തന്നെയാണ് സ്മാർട്ട് ഫോൺസിനുള്ളത്. ടു വ്യൂ ദി ഹൈ ഡെഫിനേഷൻ വീഡിയോസ്, ഹൈ ക്വാളിറ്റി സൗണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ഫംഗ്ഷൻസും സ്മാർട്ട് ഫോൺസിലുണ്ട്. കൂടെ ഇറ്റ് അലൗസ് ദ യൂസേഴ്സ് ടു ടെക്സ്റ്റ് ഓർ ടു മേക്ക് കോൾസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്മാർട്ട് ഫോൺസിനെ പറ്റി പറയാനുള്ളത്. ഇനി നെക്സ്റ്റ് ഈസ് ദി വർക്ക് സ്റ്റേഷൻസ്. വർക്ക് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് അനദർ ടൈപ്പ് ഓഫ് കമ്പ്യൂട്ടർ. വർക്ക് സ്റ്റേഷൻ എന്ന് പറയുന്നത് ദേ ആർ മോർ പവർഫുൾ വെൻ കമ്പയർഡ് ടു ദി അതർ കമ്പ്യൂട്ടേഴ്സ്. നമ്മൾ പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ്, ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ് എന്നൊക്കെ പറയുന്നതിനെക്കാട്ടും ഒക്കെ മോസ്റ്റ് പവർഫുൾ കമ്പ്യൂട്ടർ, ഹൈ കപ്പാസിറ്റി, നല്ല എഫിഷ്യൻസി ഉള്ള കമ്പ്യൂട്ടേഴ്സിനെയാണ് നമ്മൾ വർക്ക് സ്റ്റേഷൻ എന്ന് പറയുന്നത്. ദേ ഹാവ് മോർ പവർഫുൾ പ്രോസസ്സേഴ്സ്, അഡീഷണൽ മെമ്മറി, എൻഹാൻസ്ഡ് കേപ്പബിലിറ്റീസ് ഫോർ പെർഫോമിങ് സ്പെഷ്യൽ ഗ്രൂപ്പ് ഓഫ് ടാസ്ക്. അപ്പോൾ അവർക്ക് എന്താണ്, ദേ ആർ ഹൈലി എഫിഷ്യൻറ്റ് ടു പെർഫോം സ്പെഷ്യൽ ഗ്രൂപ്പ്സ് ഓഫ് ടാസ്ക്. ലൈക്ക് എന്താ 3D ഗ്രാഫിക്സിനും ഗെയിം ഡെവലപ്മെൻറ്റിനും ഒക്കെ യൂസ് ചെയ്യുന്നത് വർക്ക് സ്റ്റേഷൻസ് ആണ്. ഓക്കെ, സോ നെക്സ്റ്റ് ഈസ് അബൌട്ട് ദ സെർവർ. അപ്പോൾ സെർവർ എന്താന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് നെറ്റ്വർക്ക് എന്താണെന്ന് നോക്കാട്ടോ. വെൻ ഡിഫറെൻറ്റ് കമ്പ്യൂട്ടേഴ്സ് ആർ ബീങ് ഇൻ്റർകണക്റ്റഡ് ടു ഷെയർ ഇൻഫർമേഷൻസ് ഓർ ഫയൽസ്, ദേ ഫോം ആർ നെറ്റ്വർക്ക്. അപ്പോൾ വെൻ കമ്പ്യൂട്ടേഴ്സിനെ തമ്മിൽ ഇൻ്റർകണക്റ്റ് ചെയ്യാണ് ടു ഷെയർ ഇൻഫർമേഷൻ, അങ്ങനെ ചെയ്യുന്ന സമയത്ത് ദേ ഫോം ആർ നെറ്റ്വർക്ക്. ഇതിൽ തന്നെ ദർ വിൽ ബി ആ കമ്പ്യൂട്ടർ വിച്ച് ഇസ് കോൾഡ് ആസ് ദ സെർവർ. ഒരു പർട്ടിക്കുലർ കമ്പ്യൂട്ടർ ഉണ്ടാവും ദാറ്റ് പ്രൊവൈഡ്സ് സർവീസസ് ടു അതർ കമ്പ്യൂട്ടേഴ്സ് ഇൻ ദി നെറ്റ്വർക്ക്. ആ പർട്ടിക്കുലർ കമ്പ്യൂട്ടർ ദാറ്റ് പ്രൊവൈഡ്സ് സർവീസസ് ടു അതർ കമ്പ്യൂട്ടേഴ്സ് ഇൻ എ നെറ്റ്വർക്ക് ക്യാൻ ബി കോൾഡ് ആസ് എ സെർവർ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ഈസ് ദി മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സ്. മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ വർ ദി ഹ്യൂജ് കമ്പ്യൂട്ടേഴ്സ് ആൻഡ് അവരുടെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ആസ് ലാർജ് ആസ് എ റൂം. ഒരു റൂമിൻ്റെ അത്രയും സൈസിലായിരുന്നു ആണ് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സ് ഉള്ളത്. ആൻഡ് ദേ ഹാവ് ഹൈ പ്രോസസ്സിംഗ് കപ്പാസിറ്റി, നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയും ഉണ്ടാവും. ദേ വർ മോർ എഫിഷ്യൻറ്റ്, അതുപോലെ പ്രോസസ്സിംഗ് കപ്പാസിറ്റിയും ഹൈ ആണ്. ആൻഡ് ദേ ആർ ഈവൻ യൂസ്ഡ് ഇൻ ലാർജർ കമ്പനീസ്. ആൻഡ് എന്താണെന്ന് വെച്ചാൽ ദി പ്രോസസ് മില്യൺസ് ഓഫ് ട്രാൻസാക്ഷൻസ് എവറി ഡേ. ദാറ്റ് ഈസ് ഓൾ അബൌട്ട് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സ്. ആൻഡ് നെക്സ്റ്റ് ഈസ് അബൌട്ട് ദി സൂപ്പർ കമ്പ്യൂട്ടേഴ്സ്. അപ്പോൾ ദിസ് ടൈപ്പ് ഓഫ് കമ്പ്യൂട്ടർ യൂഷ്വലി കോസ്റ്റ് ഹൺഡ്രഡ്സ് ഓഫ് തൗസൻഡ്സ് ഓർ ഈവൻ മില്യൺസ് ഓഫ് ഡോളേഴ്സ്. അപ്പോൾ സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് ദേ ആർ വെരി മച്ച് എക്സ്പെൻസീവ്. സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് എന്താ പറഞ്ഞാൽ, ഇപ്പോൾ ദേ ആർ വെരി മച്ച് എക്സ്പെൻസീവ്. എക്സ്പെൻസീവ് ആയിട്ടുള്ള കമ്പ്യൂട്ടേഴ്സ് ആണ് ആൻഡ് ഹൈലി എഫിഷ്യൻ്റ് ആണ്. സോ കുറേ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കമ്പ്യൂട്ടേഴ്സ് പാരലായിട്ട് വർക്ക് ചെയ്തിട്ട് ദേ ക്യാൻ ഫോം എ സൂപ്പർ കമ്പ്യൂട്ടർ. ഓക്കെ, ആൻഡ് ദേ ആർ ബീങ് യൂസ്ഡ് ഇൻ എന്താ മൂവീസിലൊക്കെ CGI വേണ്ടിയിട്ട് എന്താ യൂസ് ചെയ്യുന്നത്, നമ്മൾ സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഈസ് അബൌട്ട് ദി വെയറബിൾ കമ്പ്യൂട്ടേഴ്സ്. വെയറബിൾ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് ലൈക്ക് നമ്മുടെ മെയിൽ, ഇമെയിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാലണ്ടേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വാച്ചസിൽ അല്ലെങ്കിൽ സെൽഫോൺസിലൊക്കെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വരും. അതിനെയാണ് നമ്മൾ എന്ത് പറയുക, വെയറബിൾ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത്. അതിനൊരു എക്സാമ്പിൾ വന്നിട്ട് ഗൂഗിൾ ഗ്ലാസസ് ആണ്. ആൻഡ് ഈ വെയറബിൾ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത് യൂസേഴ്സ് ക്യാൻ യൂസ് ദീസ് കമ്പ്യൂട്ടേഴ്സ് ഫോർ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്, നാവിഗേഷൻ, സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആൻഡ് ഗെയിമിംഗ്.